അസ്സലാമു അലൈക്കും. വെൽക്കം ടു ജാഷീസ് കുക്ക് ബുക്ക്. ജാഷീസ് കുക്ക് ബുക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചിക്കൻ മഖ്ലൂബയുടെ റെസിപ്പിയുമായാണ്. വെജിറ്റബിൾസ് മാത്രം ചേർത്തിട്ടുള്ള മഖ്ലൂബയുടെ റെസിപ്പി ഞാൻ കുറേ മുന്നേ തന്നെ എൻ്റെ FB പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വെജിറ്റബിൾ മഖ്ലൂബ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് എന്തെങ്കിലും കറി ഉണ്ടാക്കലാണ് സാധാരണ പതിവ്. അപ്പോൾ വെജിറ്റേറിയൻസിനും അതുപോലെ റൈസും കറിയും എന്ന രീതിയിൽ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരും ആ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. അതിന് കറി വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അല്ലാതെ തന്നെ നല്ലൊരു ഫ്ലേവറാണ് ആ റൈസിന്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർക്കാം. അതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ ചേർത്തിട്ട് മഖ്ലൂബ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ക്യാരറ്റും ഒരു ക്യാപ്സിക്കവും ഒരു ഉരുളൻകിഴങ്ങും 400 ഗ്രാമുള്ള ഒരു കോളിഫ്ലവറും 2 വഴുതനങ്ങയും ആണ് വേണ്ടത്. ആദ്യം കോളിഫ്ലവർ ഒന്ന് കട്ട് ചെയ്തിട്ട് തിളച്ച വെള്ളത്തിൽ 10 മിനിറ്റ് ഒന്ന് ഇട്ട് വെക്കണം. ബാക്കി എല്ലാ വെജിറ്റബിൾസും റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് വെക്കുക. 4 കപ്പ് അരി വെള്ളത്തിൽ 3/4 മണിക്കൂർ കുതിർക്കാൻ വേണ്ടി ഇടണം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ആദ്യം ക്യാരറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഡീപ്പ് ഫ്രൈ ആണ് ഞാൻ ചെയ്യുന്നത്. അതൊന്ന് 3/4 ഭാഗത്തോളം ഫ്രൈ ആയി വന്നാൽ നമുക്കത് കോരിയെടുക്കാം. ഇനി നമുക്ക് ക്യാപ്സിക്കവും ഉരുളൻകിഴങ്ങും അതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ കോളിഫ്ലവർ ഒന്ന് വെള്ളം കളഞ്ഞ് ഊറ്റിയെടുക്കണം. വഴുതനങ്ങയും കോളിഫ്ലവറും ഫ്രൈ ചെയ്യുമ്പോൾ നല്ല പോലെ ഓയിൽ കുടിക്കും. അതുകൊണ്ട് ഇവ മാത്രം ഷാലോ ഫ്രൈ ചെയ്താണ് ഞാൻ എടുക്കുന്നത്. അത് കാരണം കുറച്ച് ഓയിൽ ഞാൻ അതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കത് രണ്ടും ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കുതിർക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന അരി നമുക്ക് വെള്ളം വാർത്ത് വെക്കണം. ഇനി ഒരു ചെമ്പ് ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ 2 സബോള ചോപ്പ് ചെയ്തത് ചേർത്ത് വഴറ്റിയെടുക്കണം. സബോള ഒന്ന് വഴന്നു വന്നാൽ 2 കുടം വെളുത്തുള്ളിയും വലിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചിട്ട് അതൊന്ന് ചേർത്ത് കൊടുക്കണം. അത് ചേർത്ത് നന്നായി വഴറ്റി പച്ചമണക്കം മാറി വന്നാൽ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബഹ്റൈൻ മിക്സ് മസാല ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അത് നന്നായി മൂത്ത് വന്നാൽ നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. നല്ല പോലെ കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്തെടുത്ത 2 കിലോ ചിക്കനാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഒരു ചിക്കൻ 1 കിലോ ആണുള്ളത്. അത് 4 പീസായിട്ട് കട്ട് ചെയ്തിട്ട് അവിടെ ഇവിടെ ഒന്ന് വരഞ്ഞു കൊടുക്കണം. ഇനി ആ ചിക്കനിലേക്ക് 1 കപ്പ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇനി ചിക്കൻ നല്ല പോലെ ഇളക്കി കൊടുത്തതിന് ശേഷം വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് 4 കപ്പ് അരിക്ക് 8 കപ്പ് വെള്ളം എന്ന കണക്കിൽ വെള്ളം ചേർത്താണ് റൈസ് വേവിച്ചെടുക്കാറുള്ളത്. അതിലൊരു കപ്പ് വെള്ളം ചിക്കൻ വേവിക്കാൻ വേണ്ടി നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി ഒരു 7 കപ്പ് വെള്ളം ഒന്ന് തിളപ്പിച്ച് ചേർത്ത് കൊടുക്കണം. ഇനി അതിലേക്ക് 2 ചിക്കൻ സ്റ്റോക്കിൻ്റെ ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കണം.
ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ വെജിറ്റബിൾസും ചേർത്തെടുക്കാം. അതിനുശേഷം വെള്ളം വാർത്ത് വെച്ചിരിക്കുന്ന അരിയും ചേർത്ത് 10 മിനിറ്റ് മൂടി വെച്ച് വേവിക്കണം. 10 മിനിറ്റ് കഴിഞ്ഞാൽ റൈസിലെ വെള്ളം 1/4 ഭാഗത്തോളം വറ്റി വന്നിട്ടുണ്ടാകും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു 10 മിനിറ്റ് കൂടെ അങ്ങനെ മൂടി വെച്ചാൽ ആ ചൂടിൽ ബാക്കി വെള്ളം കൂടെ വറ്റിക്കോളും. 10 മിനിറ്റിന് ശേഷം റൈസും വെജിറ്റബിൾസും ചിക്കനും ഒക്കെ എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ആക്കിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ മഖ്ലൂബ വാങ്ങിക്കുമ്പോൾ വെജിറ്റബിൾസും ചിക്കനൊക്കെ ലെയറായി അസംബിൾ ചെയ്തിട്ട് കേക്ക് ഷേപ്പിലാണ് അവർ സെർവ് ചെയ്യാറ്. അപ്പോൾ ഫോട്ടോ പർപ്പസിന് വേണ്ടി മാത്രം ഞാനും അങ്ങനെ ചെയ്യാം. വെജിറ്റബിൾ ഫ്രൈ ചെയ്തത് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ചിക്കനും റൈസും ഒക്കെ ലെയറാക്കി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി പ്രസ് ചെയ്തിട്ട് അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കമഴ്ത്തി കൊടുക്കാം. ഇനി നല്ല പുളിയും എരിവും ഒക്കെ ഉള്ള ടൊമാറ്റോ സാലഡിൻ്റെ കൂടെ നമുക്കത് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും 2 മെത്തേഡിൽ മഖ്ലൂബ ഉണ്ടാക്കി നോക്കുക. രണ്ടും നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള മഖ്ലൂബയുടെ ലിങ്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട അതിൻ്റെ ലിങ്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിലൂടെ കാണുന്നതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.